ഡേ 5 പേഴ്സണൽ പ്രൊനൗമൻ പാർട്ട് 2. ഇന്ന് നമ്മൾ പഠിച്ചത് പേഴ്സണൽ പ്രൊനൗമൻ ആണ്. നൗൺസിന് പകരം നമ്മൾ യൂസ് ചെയ്യുന്ന വേർഡ്സ് ആണ് പേഴ്സണൽ പ്രൊനൗമൻ. നമ്മൾ വി എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് വിയർ. അടുത്തത് നിങ്ങൾ, യു ഓൾ എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് ഇയർ. അവർ അഥവാ ദേ എന്നൊക്കെ പറയാനായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്നതാണ് സി. ഒരാളെ റെസ്പെക്ട്ഫുള്ളി താങ്കൾ എന്നൊക്കെ നമ്മൾ പറയാനായിട്ട് യൂസ് ചെയ്യുന്നതാണ് സി. ആകെ മൊത്തം 3 സി വരുന്നുണ്ട്. ഇതിൽ ഫസ്റ്റ് സി നമ്മൾ ഷീ എന്ന് പറയാനായിട്ട് യൂസ് ചെയ്യുന്നു. സെക്കൻഡ് സി നമ്മൾ ഫോർമലായിട്ട് യു എന്ന് പറയാനായിട്ട് യൂസ് ചെയ്യും. തേർഡ് സി നമ്മൾ ദേ എന്ന് പറയാനായിട്ട് യൂസ് ചെയ്യുന്നു. ഏത് സി ആണെന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സെന്റൻസുകളും പാരഗ്രാഫുകളും നമുക്ക് തരുന്നത്. ഇതിന്റെ മീനിങ് വെച്ചായിരിക്കും നമ്മൾ ഈ സി മനസ്സിലാക്കുന്നത്. അതായത് നമ്മൾ മൊത്തത്തിൽ 9 പേഴ്സണൽ പ്രൊനൗമൻ പഠിച്ചു. ഇഷ്, ദു, എ, സി, എസ്, വിയർ, ഇയർ, സി, സി.